നമസ്കാരം. ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന ഒരു ലെസൺ എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലെസണാണ്. അതിന് ഒത്തിരി ബ്യൂട്ടി ഉണ്ട്. അത് വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഒരു എന്ത് പറയുക, ചില ലെസൺസ് വായിക്കുമ്പോൾ ചില ബ്യൂട്ടി കിട്ടും എന്ന് പറയുമല്ലോ, മനോഹാരിത ഉള്ള ലെസണാണ്. അതിൻ്റെ കൂട്ടത്തിൽ ടഫുമാണ് കുറച്ച്. അപ്പോൾ ഇപ്പോൾ ഇതിന് മുമ്പ് ക്ലാസ്സിൽ പഠിച്ചതിൻ്റെ ഒരു അടുത്ത ഗ്രേഡ് അല്ലെങ്കിൽ അത് ഡെവലപ്പ് ചെയ്ത് വരുന്ന ഒരു ലെസണായിട്ട് ഇത് കണക്കാക്കാവൂ. പക്ഷേ ഇത് വായിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് പൊസിഷൻ ഫിംഗറിങ്ങിൽ നാല് സ്ട്രിങ്ങിലും കൂടി നിങ്ങൾ എത്ര എഫിഷ്യൻ്റാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര ആ കവർ ചെയ്ത് എല്ലാ നോട്ടും എത്ര ട്വിസ്റ്റിങ്ങിൽ വന്നാലും കവർ ചെയ്ത് നിങ്ങൾക്ക് എങ്ങനെ വായിക്കാൻ പറ്റും എന്നുള്ള കഴിവിനെ, നിങ്ങളുടെ കഴിവിനെ കുറിച്ച് നിങ്ങൾക്ക് തന്നെ അനലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലെസണാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കൂടുതൽ ലെസണിനെ കുറിച്ച് പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം, പേപ്പർ പേന എടുത്തു വെച്ച് ക്ലാസ് 10-20 മിനിറ്റ് ആയാലും നിങ്ങൾ അതിനുള്ള പോയിൻസൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും അത് കേട്ട് എഴുതണം. പഠിക്കാൻ താല്പര്യമുള്ളവർ, പ്രത്യേകിച്ച് വയലിൻ പഠിക്കുന്നവർ. അല്ലാതെ നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ സാർ അതിൻ്റെ ലിസ്റ്റ് മൊത്തം തരാമോ, അതിൻ്റെ ക്യാപ്സൂൾ രൂപത്തിലെല്ലാം തരാമോ ചോദിച്ചിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾക്ക് 20 മിനിറ്റോ 25 മിനിറ്റോ ക്ലാസ് അറ്റൻഡ് ചെയ്യാനുള്ള ഒരു സമയം പോലും ഇല്ലെങ്കിൽ നിങ്ങൾ ഈ എൻ്റെ ക്ലാസ്സുകൾ ഫോളോ ചെയ്യുന്നതിൽ അർത്ഥമില്ല എന്നേ ഞാൻ പറയൂ. വെറുതെ നിങ്ങളുടെ സമയം വേസ്റ്റാക്കാൻ പാടില്ല നിങ്ങൾ. അതുകൊണ്ട് ഈ ക്ലാസ് ഫോളോ ചെയ്യുന്നവർ കൃത്യമായിട്ടും ക്ലാസ് കാണുക. അതിൻ്റെ നോട്ട്സ് ഞാൻ പഠിപ്പിക്കുമ്പോഴേ ഞാൻ പറയുന്നുള്ളൂ. അതെല്ലാം നിങ്ങൾ എഴുതി വെച്ചിട്ട് വേണം നിങ്ങൾ വായിച്ചു നോക്കാൻ. ഓക്കെ, റൈറ്റ്. അപ്പോൾ നമുക്ക് ലെസണിലോട്ട് പോകാം. ഒത്തിരി കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു നിങ്ങളോട്. എന്നാൽ ഒരു കാര്യം എല്ലാ ക്ലാസ്സിലും റിപ്പീറ്റ് ചെയ്യുന്നതിൻ്റെ കാര്യം അത് മറക്കാതിരിക്കാനാണ്. നമ്മൾ വായിക്കുന്ന ലെസൺ 10, 20, 30, 50 തെറ്റുകളോട് കൂടി വായിച്ച് അതിനെ ഒരു ശരിയിൽ നമ്മൾ എത്തിച്ചു കഴിയുമ്പോൾ ദയവ് ചെയ്ത് നിർത്തിക്കളയരുത്. അതല്ല നിങ്ങളുടെ അച്ചീവ്മെൻറ്റ്, അതല്ല നിങ്ങളുടെ പ്രാക്ടീസ്. ആ ഒന്നിൽ നിന്നും 50 പ്രാവശ്യം ശരി മാത്രം വായിക്കുന്നതിനാണ് പ്രാക്ടീസ് എന്ന് പറയുന്നത്. ഇത് ഞാൻ എല്ലാ ക്ലാസ്സിലും ഫോളോ ചെയ്ത് പറയുന്നുണ്ട്. ഇത് മറക്കാതിരിക്കുക, ഇത് നിങ്ങൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒറ്റ ലെസണിൽ കൂടെ നിങ്ങൾ എത്ര കാര്യം വയലിനിൽ പഠിക്കാൻ പറ്റുന്നു. നമ്മൾ വയലിൻ സ്റ്റഡീസിൻ്റെ ഇമ്പോർട്ടൻസ് ആണ് കൊടുക്കുന്നത്. നമ്മൾ വോക്കലിൻ്റെ ഫോളോയിങ് അല്ലാതെ, വോക്കൽ ലെസൺസ് ഫോളോയിങ് അല്ലാതെ വയലിന് വേണ്ടിയുള്ള പഠിത്തം എന്ന് നമ്മൾ പറയുമ്പോൾ അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ ആ ലെസണിൽ ഉണ്ടാവണമല്ലോ എന്താണെന്ന്, അതാണ് ഇപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് അതിൻ്റെ റിട്ടേൺ പഠിച്ചു, അതിൻ്റെ ക്രോസ് പഠിച്ചു എന്ന് പഠിച്ചു എന്ന് പഠിച്ചു. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പിങ്കി ഫിംഗർ നിങ്ങൾ വായിക്കണം എന്ന് പറഞ്ഞു. ആദ്യം അതുകൂടി വായിച്ച് റെഡിയാക്കുക. അതായത് സരിഗമ പ എന്നുള്ളത്, സരിഗമപ്പ ആ ഫിംഗർ എടുത്ത് വയ്ക്കുമ്പോൾ രീസാനീത പ. ഇത് വായിക്കുന്നത് ശങ്കരാഭരണ റൂട്ടാണ്, മറക്കരുത്. എന്ന് വായിക്കണം. അതേപോലെ നമ്മൾ വായിച്ചപോലെ സാ സാ മോളിലത്തെ രി സാ നീ ദ പാ പാ മാ ഗേ രീ സ, രണ്ട് പാ വായിക്കുന്നുണ്ട്. ഒന്ന് ഓപ്പൺ പായും ഒന്ന് പിങ്കി പായും. അപ്പം ഇതൊക്കെ ഈ ഓപ്പൺ പാ ആൻഡ് പിങ്കി പാ പെർഫെക്റ്റ് ആവാൻ കൂടിയാണ് ഈ ലെസൺ ഇങ്ങനെ വായിക്കുന്നതിൻ്റെയൊക്കെ ഒരു ഗുണമെന്ന് പറയുന്നത്. ഇപ്പോൾ കൃത്യമായിട്ട് ചേരുന്നുണ്ടോ നോക്കുക. എന്നിട്ട് കാര്യം രണ്ട് പാ കേൾക്കുന്നത് രണ്ട് ഫീലിലാണ്, രണ്ട് ടോണൽ ക്വാളിറ്റിയിലാണ്. അപ്പോൾ ഇത് വയലിന് മാത്രമേ ഉള്ളൂ.
വയലിൻ മീൻസ് ഇതുപോലത്തെ നാല് സ്ട്രിങ് ഇൻസ്ട്രുമെൻറ്റ് മാത്രമേ ഇത്തരം ഓപ്പർച്യൂണിറ്റീസ് വായിക്കാനുള്ള കിട്ടാറുള്ളൂ നമുക്ക്. ഇതിൽ ഫ്ലൂട്ടിലോ ഹാർമോണിയത്തിലോ വോക്കലിലോ ഒന്നുമില്ല. അപ്പോൾ ഏത് ടോണിൽ നമ്മൾ പാ വായിച്ചാലായിരിക്കും നമ്മൾ വായിക്കുന്ന ഒരു റൂട്ടിന് സെറ്റാവുന്നോ ആ ടോണിൽ നമുക്ക് വായിക്കാൻ പറ്റുന്ന ഒരു ഇൻസ്ട്രുമെൻ്റാണ് വയലിൻ. അപ്പോൾ ഇത്തരം ലെസൺ നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ അതിൻ്റെ വ്യത്യാസങ്ങളും ആക്യുറസിയും ആ ടോണൽ ക്വാളിറ്റിയും നിങ്ങൾക്ക് കൃത്യതയോടെ എടുക്കാൻ പറ്റും. ഓക്കെ, ഇതാണ് ലാസ്റ്റ് ലെസൻ്റെ ബാക്കിയുള്ള പിങ്കിയും വെച്ചുള്ള ഒരു റൂട്ടിംഗ് എന്നുള്ളത്. ഇനി പുതിയ ലെസൺ എന്താണെന്ന്, ഇതിൻ്റെ ഡെവലപ്പായ ലെസൺ എന്താണെന്ന് നമുക്ക് നോക്കാം, അല്ലെങ്കിൽ ഇതിനെ സ്ട്രെച്ച് ചെയ്ത് വെച്ചാൽ എങ്ങനെയൊക്കെ ലെസൺ നമുക്ക് വായിക്കാൻ പറ്റും എന്നുള്ളത് നമുക്ക് നോക്കാം. സരി പ സരി ദ സരി നീ സരി സ സരി രി പിങ്കി സരി സ സരി നീ സരി ദ സരി പ സ. ഇതാണ് ഇപ്പോൾ ഞാൻ വായിച്ച ലെസൺ. ഇപ്പോൾ സ ആൻഡ് രി കോമ്പിനേഷനിൽ ഈ ഫസ്റ്റ് സ്ട്രിങ്ങിലുള്ള പ ദ നീ സ രി എന്ന നോട്ടുമായിട്ട് നമ്മൾ കോമ്പിനേറ്റ് ചെയ്ത് വായിച്ചു. അടുത്തത് സായും ഗായുമായിട്ടുള്ള കോമ്പിനേഷനിൽ ഇതേപോലെ അപ്പുറത്തുള്ള എല്ലാ നോട്ടും നമ്മൾ വായിക്കും. സഗ പ സഗ ദ സഗ നി സഗ സ സഗ രി ആൻഡ് റിട്ടേൺ. അതേപോലെ അടുത്തത് സ മാ കോമ്പിനേഷൻ. അത് കഴിഞ്ഞ് ഇത്രയും ഏറ്റവും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് പെർഫെക്റ്റ് ആക്കുക. അത് കഴിഞ്ഞ് മാത്രം നിങ്ങൾ ഓക്കെ ആണെങ്കിൽ, പിങ്കി ഫിംഗർ ഓക്കെ ആണെങ്കിൽ മാത്രം ആ പിങ്കി ഫിംഗറും കൂടി സാപ്പ എന്ന് വായിക്കാം. അപ്പോൾ സ വെച്ചിട്ട് രീയുടെ കോമ്പിനേഷൻ സാരി എല്ലാ സാരി പാദ നീസ രീസ നീത പ കോമ്പിനേഷൻ, സഗ വെച്ചിട്ട് അതേപോലെ പാദ നീസ രീസ നീത പ കോമ്പിനേഷൻ സഗ സ മ സ പ സ പ. ഇപ്പോൾ വായിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, ബാക്കിയുള്ളത് പെർഫെക്റ്റ് ചെയ്യുക. ആ സമയം കൊണ്ട് നിങ്ങൾക്ക് പിങ്കി പ്രാക്ടീസ് ചെയ്യാനുള്ള ലെസൺ കൂടി ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്യുന്നു. അതായത് മാപ്പ ഗപ്പ എല്ലാ നാല് പ്രാവശ്യം രീപ്പ സാപ്പ രീപ്പ ഗപ്പ മാപ്പ. Thank you.
ഫിംഗറെ ആദ്യം സ്റ്റഡിയാക്കി നിർത്തുക. ഇത് വായിച്ചിട്ട് മാപ്പ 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 ഗപ്പ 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 രീപ്പ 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 സാപ്പ സാപ്പ എഗിൻഡാക്ക് രീപ്പ രീപ്പ ഗപ്പ മാപ്പ. അപ്പോൾ ഇത് വായിച്ച് ആ പിങ്കി ഫിംഗർ സാപ്പ സ്റ്റഡി ആയെങ്കിൽ മാത്രം നിങ്ങൾക്ക് പായും കൂടി ആ ലെസൻ്റെ ബാലൻസ് ആയിട്ട് വായിക്കാൻ പറ്റുന്നതാണ്. മനസ്സിലായെന്ന് കരുതുന്നു. ഇതൊക്കെ എഴുതി വെച്ചാലേ മനസ്സിലാവൂ, എഴുതി വെച്ച് വായിക്കാം. അടുത്ത ഒരു കോമ്പിനേഷൻ കൂടി ഇതേ ലെസണുണ്ട്. അതായത് ഇപ്പം നമ്മൾ സരിപ്പ ആദ്യം വായിച്ചത് സരിപ്പ സരിത സരിനി സരിസ സരിരി മുകളിലത്തത് സരി സ സരിനി സരിത സരിപ്പ രി എന്ന് ഫിനിഷ് ചെയ്യുന്നു. അത് തീരുന്നില്ല, അവിടെ നിന്ന് തുടങ്ങി അടുത്ത കോമ്പിനേഷൻ രീഗ വെച്ചിട്ട് രീഗാപ്പ രീഗാദ രീഗാനി രീഗാസ രീഗാരി രീഗാസ രീഗാനി രീഗാദ രീഗാപ്പ ഗ. അടുത്തത് ഇതേപോലെ ഗാമ എന്നുള്ള കോമ്പിനേഷൻ ഗമപ്പ ഗമാദ ഗമാനി ഗമസ ഗമരി ഗമസ ഗമാനി ഗമാദ ഗമപ്പ മാ. വീണ്ടും മായിൽ സ്റ്റാർട്ട് ചെയ്ത് മാപ്പ പ മാപ്പ മാപ്പ പ ഓപ്പൺ മാപ്പാദ മാപ്പാനി മാപ്പാസ മാപ്പാരി മാപ്പാരി മാപ്പാസ മാപ്പാനി മാപ്പാദ മാപ്പ പ പ എന്ന് പറഞ്ഞ് ഫിനിഷ് ചെയ്യാം. അപ്പോൾ ഈ ഇതിൽ വന്നിട്ട് നമുക്ക് സാ ടു രി വിത്ത് ഓൾ കോമ്പിനേഷൻ, രി ടു ഗ അല്ലെങ്കിൽ ഗ എന്നുള്ള കോമ്പിനേഷൻ, ഗ എന്നുള്ള കോമ്പിനേഷൻ, മാപ്പ എന്നുള്ള കോമ്പിനേഷൻ, ഇതെല്ലാം നമുക്ക് ഫുൾ കവറായി പോകുന്ന ഒരു ഒരു ലെസനാണ്. അപ്പോൾ നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് ആ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും പെർഫെക്റ്റായിട്ട് നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്നുള്ളത് യാതൊരു ഡൗട്ടും വേണ്ട. ഇതേപോലെ തിരിച്ച് വായിക്കുക, അതായത് ഫസ്റ്റ് സ്ട്രിങ്ങിൽ നിന്നും സെക്കൻഡ് സ്ട്രിങ്ങിലോട്ട്. ഞാൻ ഒത്തിരി സ്പീഡാണ് വായിക്കുന്നത്, വീണ്ടും പറയുന്നു, ക്ലാസ് ടൈമിന് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി ഞാൻ സ്പീഡ് കൂട്ടി വായിക്കുന്നു. പക്ഷെ വായിക്കേണ്ട സ്പീഡ് എന്നുള്ളത് ഞാൻ ഒന്ന് വായിച്ച് കാണിക്കാം. ഇങ്ങനെ വേണം നമുക്ക് ഈ ലെസൺ കൃത്യമായിട്ട് വായിക്കാൻ, ഈ സ്പീഡ് ഉപയോഗിക്കാവൂ. ഇതേപോലെ അപ്പുറത്തെ സ്ട്രിങ്ങിൽ എങ്ങനെയാണ് വായിച്ചത് അതേ കോമ്പിനേഷൻ അതെല്ലാം ഇതിലും ചെയ്യണം. അതേപോലെ പ ദ വായിച്ചു, അടുത്ത് പാനി പാനി സ പാനി രി പാനി ഗ പാനി മ പാനി പ പാനി മ പാനി ഗ പാനി രി സ. അടുത്തത് പാ സ സ രി ഗ മ
എന്ന് വായിക്കാം. അടുത്തത് പാ രി വെച്ച് കോമ്പിനേഷൻ, പിങ്കി വെച്ചിട്ട് എന്ന് വായിക്കാം. അതേപോലെ അതിൽ നമ്മൾ അടുത്ത ഒരു സ്റ്റെപ്പ് വായിച്ചതുപോലെ തന്നെ ഇവിടെ പദരി വായിക്കുന്നത് വായിച്ചത് അത് വായിച്ചിട്ട് അടുത്തത് അതിൻ്റെ അവസാനത്തെ നോട്ട് നമ്മൾ വായിക്കേണ്ടത് എന്ന് വായിച്ച് തീർത്ത് കഴിഞ്ഞാൽ അടുത്തത് ധനി സ എന്ന് വായിക്കണം. ധനി കോമ്പിനേഷൻ ദ മ പ മ ദ രി. അടുത്തത് നിസ. അടുത്തതുപോലെ സരി സ സരിണി സരിത സരിമ സരിപ സരിമ മോളിൽ പിങ്കി വെച്ചു. എന്ന് പറഞ്ഞ് ആ ലെസനും കൂടി വായിക്കണം. പിങ്കി കറക്റ്റായ ശേഷം ഞാൻ പിങ്കിൽ ആദ്യം പറഞ്ഞു മപ്പ ഗപ്പ എന്ന് പറഞ്ഞു. അത് തന്നെ നിങ്ങൾ ഫസ്റ്റെങ്കിലും ട്രൈ ചെയ്യണം. സരി നീരി വരി എന്ന് ആ സ്റ്റിങ്ങിലും കൂടി ട്രൈ ചെയ്യണം. ഇത് തന്നെ വളരെ ബൾക്കി ലെസ്സനായിപ്പോയി. വഴക്കൊന്നും പറയരുത്. തന്നെ വായിച്ച് ഏറ്റവും നന്നായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ ഈ ലെസൺ വായിക്കുക അത്ര ബുദ്ധിമുട്ടൊന്നുമല്ല. പഠിക്കാൻ പഠിച്ച് ശരിയാക്കുന്നവരെ ആ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അറിയത്തുള്ളൂ, തോന്നത്തുള്ളൂ. അത് കഴിഞ്ഞാൽ നിങ്ങൾ വായിക്കുന്ന ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരിക്കും ലെസൺ വായിക്കുക. ഇതിലുള്ള പ്രയോജനം എന്ന് പറയുന്നത് നമ്മൾ മൂന്ന് മൂന്ന് നോട്ട് വായിക്കുന്നതുകൊണ്ട് ബോ ഒന്ന് ഡൗൺ ബോ ഒന്ന് അബോ പോകും. അങ്ങനെ ഒരു ഗുണമുണ്ട്. ഇപ്പോൾ ഫ്യൂച്ചറിൽ നമുക്ക് എന്ന് വായിക്കാനൊക്കെ പ്രയോജനം ഉണ്ടാകും. രണ്ടാമത്തെ പ്രയോജനം എന്ന് പറഞ്ഞാൽ ഒത്തിരി നമ്മളിപ്പോൾ എന്ന ബേസിക് ലെസൺ നമ്മൾ ബോയിലിട്ട് പ്രാക്ടീസ് ചെയ്തതുപോലെ തന്നെ അതെല്ലാം ഇവിടെ പ്രയോജനപ്പെടുകയും ചെയ്യും. ഇപ്പോൾ എന്നൊക്കെ നമുക്ക് വായിക്കാൻ ഒത്തിരി ആ കുറച്ച് സ്പീഡ് കൂടുമ്പോൾ നല്ല രസമായിരിക്കും അത് പ്രൊഫഷണലായിട്ട് വായിച്ച് വരുമ്പോൾ. അപ്പോൾ ഓൾ ദി ബെസ്റ്റ്. നന്നായിട്ട് വായിക്കുക, പ്രാക്ടീസ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശിവകുമാർ വയലിൻ, അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.